വിചാരിക്കുന്ന കാര്യങ്ങൾ പലതായാലും നടക്കാറില്ലല്ലേ. ഒരു പക്ഷെ ഇത് നല്ലതിനാവട്ടോ, നമ്മുടെ ലോകത്തെ അങ്ങനെ അബദ്ധത്തിൽ കണ്ടെത്തിയ നമ്മളെല്ലാം അതിശയിപ്പിക്കുന്ന നമുക്കെല്ലാം ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന മാറ്റി വെക്കാൻ കഴിയാത്ത അത്രക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടെത്തിലുള്ള കുറിച്ചാണ് ഈ ഒരു വീഡിയോ. നമ്മളൊരുടെ ലൈഫിൽ കത്തിക്കരണ്ട് ചെയ്യുന്ന തീപ്പെട്ടി കൊള്ളി 1800 കാലങ്ങളുടെ സ്റ്റാർട്ടിങ്ങിലായിരുന്നു. ബ്രിട്ടീഷുകാരനായ ഫാർമസിസ്റ്റ് ആയ ജോൺ വാൾക്കർ എന്ന ഒരാൾ മരുന്നും കാര്യങ്ങളൊക്കെ ഇളക്കാനായിട്ട് അതിന്റെ മിസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നല്ലതിൽ പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ചെറിയ ചെറിയ വടികളായിരുന്നു യൂസ് ചെയ്ത്. അങ്ങനെ ഒരു ദിവസം ആ ഒരു വടിമല് ഒരു മരുന്ന് ഒട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ആ ഒരു വടിമെന്ന് ഒരു മരുന്ന് റിമൂവ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് ചുമരുമ റബ് ചെയ്യാണ്. അപ്പൊ ചെറിയ രീതിയിൽ സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്തു. ഇവിടുന്നാണ് ലോകത്തിലെ ആദ്യത്തെ തീപ്പെട്ടി കൊള്ളി ജനിക്കുന്നത്. സേഫ്റ്റി ക്ലാസ് അഡ്വൈത് ബെനഡിക്ട്സ് എന്ന ഫ്രഞ്ച് കെമിസ്ട്രി ഒരു എക്സ്പെരിമെന്റ് കാര്യങ്ങളൊക്കെ ലാബിൽ നടക്കുന്ന ഇടയിലാണ് അദ്ദേഹത്തിന്റെ ഇടയിൽ ജസ്റ്റ് ഒരു ഗ്ലാസ് അറിയാതെ നിലത്തേക്ക് വീഴുന്നത്. പക്ഷെ അദ്ദേഹത്തിന് എന്തോ ഒരു അത്ഭുതം കൊണ്ടാണ് ഗ്ലാസ് പൊട്ടിയില്ല കേട്ടോ. അപ്പോഴാണ് അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ഗ്ലാസ് പൊട്ടാതെ. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്, ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുന്ന അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ് ഇതിനു മുന്നേ നടത്തിയ ഒരു എക്സ്പെരിമെന്റ് അടിസ്ഥാനത്തിൽ ഈ ഒരു ഗ്ലാസ്സിൽ പ്ലാസ്റ്റിക് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാറുകളിലും ബസ്സുകളിലൊക്കെ യൂസ് ചെയ്യുന്ന സേഫ്റ്റി ഗ്ലാസ്, പൊട്ടിച്ചിതറത്തെ സേഫ്റ്റി ഗ്ലാസ് ഫോം ചെയ്യുന്നത്. ചിപ്സ് നിങ്ങൾക്ക് ഒരു പക്ഷേ പൊട്ട ചിപ്സ് കഴിച്ചിട്ട് മതിയല്ലെങ്കിൽ അതിനുത്തരവാദി ജോർജ് ക്രം ആണ്. അമേരിക്കയിലെ ഒരു ഹോട്ടലിലെ ഷെഫാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പരിപാടി എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് കുറെ വെറൈറ്റീസ് ഓഫ് ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് അറിയാം. അങ്ങനെയാണ് ഇദ്ദേഹം ഫേമസ് ആവുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവിടെ വന്ന ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ജസ്റ്റ് ഉരുളക്കയും കറിഞ്ഞ് കൊടുത്ത് കുറെ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അത് ഓൾ ഓവർ വേൾഡ് പിന്നെ വേൾഡ് വൈഡ് ആയിട്ട് ഫേമസ് ആയിട്ടു. അതാണ് ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഫ്രഞ്ച് ഫ്രൈസിനെ കാട്ടിയും ഫേമസ് ആക്കിയത്. ഇദ്ദേഹം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഷെഫ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇനി ഗൈസ് ഈ ഒരു കണ്ടീഷൻ പാടിച്ചു വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആ ഒരു ചോദിക്കണം എങ്ങനെയൊക്കെ ശ്രമിക്കുന്നത്. നാളെ ഒരു അടിപൊളി വീഡിയോ കാണാം.